ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകളായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, പിള്ളേരുടെ പഠനമൊക്കെ ഫോണിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ഇടൽ വീഡിയോ ഇടലൊക്കെ കുറവാണ്. അപ്പോൾ ഞാൻ ഇന്ന് പുതിയൊരു ഐറ്റമായിട്ടാണ് വന്നേക്കണത്. ഒരു പുതിയ പാവന ഇടക്കാൻ പോവാണ് ഞാൻ. പുതിയതെന്നല്ല, പഴയ ഒരു പാവനെ ഒരു പുതിയ മോഡലാക്കി ഞാൻ എടുക്കാൻ പോവാണ്. ഒരു രാജകുമാരി പാവയായിരുന്നു. അതിന് ഞാനിപ്പോൾ അതിൻ്റെ മുകളിൽ പഴയ ഉടുപ്പ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോണത്. അതിൻ്റെ സിബൊക്കെ അഴിച്ച് അതിൻ്റെ ഒരു ഭാഗത്തു നിന്ന് കുറച്ച് തുണി കട്ട് ചെയ്തെടുത്തത് ഇതുപോലെ കൈ അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൈ തുന്നിയെടുക്കാം. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഇടാനായിട്ട് ഞാൻ വനിതാര പേപ്പറാണ് ചുരുട്ടി എടുത്തേക്കാണ്. അതിൽ കെട്ടുകമ്പി ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും കമ്പി പൂവൊക്കെ ഉണ്ടാക്കുന്ന കമ്പി ആയാലും മതി. അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടത്താം. നമുക്ക് കൈ ഏത് ഭാഗത്തേക്കും തിരിക്കാനും അതിനുള്ളതിനും പറ്റാൻ വേണ്ടിയിട്ടാണ് കമ്പി ഇടണത്. അപ്പോൾ നമുക്ക് ഇതുപോലെ കമ്പിട്ട് എടുക്കാം. അതിനെ റോളിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കാം. അങ്ങനെ രണ്ടെണ്ണം ഇതുപോലെ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തിരിച്ച് കയറ്റി കൊടുക്കുക. എന്നിട്ട് എനിക്ക് നമ്മളെ കൈ അടിച്ച തുണിയുടെ അകത്തോട്ട് ഈ ഗ്ലാസ് കമ്പിയും വെച്ചേക്കണത് കയറ്റി വയ്ക്കാം. അതിന് ശേഷം മാസ്കിൻ്റെ ടൈപ്പ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ കൈപ്പൊത്തി നമുക്ക് ഗ്ലൗസ് ഇട്ട പോലെ തോന്നിക്കണം കൈ. അപ്പോൾ അതേ പരുവത്തിനൊന്ന് ചുറ്റിയെടുത്ത് വയ്ക്കാം. കണ്ടോ, ഇതുപോലെ രണ്ട് കൈയും ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ചുറ്റിയെടുക്കാം. നല്ലപോലെ ശരിക്കും ഇങ്ങനെ രണ്ട് കൈമേലും ഇങ്ങനെ ചുറ്റി കൈയിൻ്റെ ഒരു ഷേപ്പ്, ഇങ്ങനെ കൈപ്പത്തിയുടെ ഒരു ഷേപ്പ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ നമ്മൾ കൈ അടിച്ച തുണിയിലകത്തോട്ട് ഇതിനെ കയറ്റി വയ്ക്കാം. കണ്ടോ, എന്നിട്ട് ഈ നല്ലതുപോലെ ഇങ്ങനെ ശരിക്കും കൈ തന്നെയാണെന്ന് തോന്നുന്ന പരുവത്തിന്. കേട്ടോ, ഇതുപോലെ ഒന്ന് ശരിക്കും ഒന്ന് ഷേപ്പൊക്കെ വരുത്തുക. അതുപോലെ രണ്ട് കൈയും ഇവിടെ ശരിയായി കഴിഞ്ഞു. ഇനി നമുക്ക് അത് പാവയമേ വയ്ക്കാം. പാവയുടെ പകുതി ഭാഗമുള്ളൂ കേട്ടോ. അതൊരു കുടയായിരുന്നു. ഇങ്ങനെ ബട്ടൺ അമർത്തുമ്പോൾ ഒരു കുട നിവർന്ന് ഇങ്ങനെ പാവട പോലെ ഇങ്ങനെ ഒരു പാട്ടൊക്കെ ആയിട്ട് തിരിയുന്ന ഒരു പാവയായിരുന്നു. ഇതിപ്പോൾ കേടായി, വർഷങ്ങളത്തേതാണ്. അതിൻ്റെ ഈ ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ലൊരു സൂപ്പർ പാവയാക്കി മാറ്റിയെടുക്കാം അതിനെ. അതിന് ഞാനിപ്പോൾ അവിടെ ഉപയോഗിക്കുന്നത് ഒരു ചെരുപ്പിൻ്റെ ബോക്സാണ്. അതിന് ഞാനൊരു ഷേപ്പിൽ ഇങ്ങനെ തോന്നിക്കാൻ പരുവത്തിന് അതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ട് ടാപ്പ് വെച്ച് ഒട്ടിച്ചെടുത്തേക്കാണ്. അല്ലെങ്കിൽ നമുക്ക് കുപ്പിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ, അടിയിൽ വെക്കാനായിട്ട്. ജ്യൂസിൻ്റെ കുപ്പി, വലിയ ജ്യൂസിൻ്റെ കുപ്പി, അല്ലെങ്കിൽ പെപ്സിയുടെയോ കോളയുടെയോ വലിയ കുപ്പിയായിരിക്കണം. എന്ന് മാത്രമല്ല ഇതിലുള്ള അതൊക്കെ ഞാനൊരു മരക്കഷ്ണമാണ് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തേക്കണത്, ഒരു ബീഡിങ്ങിൻ്റെ കഷ്ണം. എന്നിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. കണ്ടോ, പെട്ടിയുടെ ഭാഗം ഒന്ന് ഷേപ്പ് വരാൻ വേണ്ടി ഞാൻ അങ്ങനെ ഒന്ന് ചെറുതായിട്ട് അവിടെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ഒട്ടിച്ചേക്കാണ്. എന്നാലത് ശരിക്കിരിക്കുള്ളൂ. ഇനി നമുക്ക് കൈ ശരിയാക്കാം. കൈയിൻ്റെ ആ ഭാഗത്തൊരു ഹോള് കാണാം. അതിൽ നമുക്ക് കൈ ഫിറ്റ് ചെയ്യാം. കമ്പി അതിൻ്റെ ഉള്ളിലേക്ക് നല്ലപോലെ, കണ്ടോ, ഇങ്ങനെ നല്ലപോലെ അവിടെ താത്തി പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. അങ്ങനെ രണ്ട് കൈയും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇനി ഈ കൈയും നമുക്ക് അതുപോലെ വെച്ച് കൊടുക്കാം. ചെറുതിന് ഈ പാവിനെ കണ്ടപ്പോൾ ഇതിനെ ഒന്ന് ശരിക്കാക്കി തരുമോയെന്ന് ചോദിച്ചിട്ടുണ്ടേ കുഞ്ഞാവ വാശി പിടിക്കാനെ. അപ്പോൾ ഞാൻ അത് ശരിയാക്കി തരാമെന്ന് പറയണ കുറേ നാളായി. എന്നാൽ പിന്നെ ഇപ്പോഴാവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അവൾക്ക് നല്ലൊരു അടിപൊളി പാവനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോൾ ഞാൻ ഇതിനെ ഉണ്ടാക്കാനിരുന്നതാണ്. ഒരു ഐഡിയ തോന്നി നമുക്ക് ഇങ്ങനെ ചെയ്യാം, ചെയ്ത് നോക്കിയാലോ എന്ന് അപ്പോൾ ചെയ്യാനായിട്ടിരുന്നതാണ്. എന്തായാലും അവളുടെ തന്നെ ഒരു കുട്ടികുപ്പായാണ് അത്. പണ്ടത്തെ കുഞ്ഞായിരിക്കുമ്പോൾ തുടുപ്പാണ്. അത് വെച്ചിട്ട് നല്ല സൂപ്പർ സുന്ദരി പാവന ഉണ്ടാക്കി കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാനിരുന്നതാണ് ഒരു ഐഡിയ തോന്നിയപ്പോൾ. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, സൂപ്പറാവോ എന്തിട്ടാണ്. വേണ്ട ഉടുപ്പിന് കഴുത്തൊക്കെ ഞാൻ ആ സിബഴിച്ച് കൈക്കുള്ളത് വെട്ടിയെടുത്ത് അതിൻ്റെ കഴുത്തിന് പരുവത്തിന് ഞാൻ അതിനെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി ഇങ്ങനെ എടുക്കുക കേട്ടോ. കണ്ടോ, കൈമ്പം ഗ്ലൗസ് ഇട്ടേക്കുന്ന രീതിയിലാണ് ഞാൻ ആക്കിയേക്കണത്. വിരലൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു കമ്പിയായിട്ട് കെട്ടിട്ടൊന്നും ചെയ്തേക്കണത് കേട്ടോ. അല്ലാണ്ട് ക്ലേ ഉപയോഗിച്ച് കൈ ഉണ്ടാക്കുക അങ്ങനെയല്ല. കമ്പിമ്മ തന്നെ ഇതിനെ വെച്ചിട്ട് ഞാൻ ചെയ്തേക്കണേ. കണ്ടോ, ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ എല്ലാ ഭാഗത്തേക്കൊക്കെ നമുക്ക് ആക്കിയെടുക്കാം.
അരക്കിട്ട് നമ്മൾ ഷേപ്പിനെ ഒന്ന് പിടിച്ച് കെട്ടി കൊടുക്കണം. നമ്മൾ ആ വടിയുടെ ഭാഗത്തിനെ വെച്ചിട്ടുണ്ടല്ലോ, അവിടെ അരയിൽ നമ്മളൊരു വള്ളി അല്ലെങ്കിൽ ഒരു ലെയ്സോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് കെട്ടി കൊടുക്കുക. അപ്പോൾ നല്ല ഷേപ്പിങ്ങിൽ ഇങ്ങനെ വന്ന് നിന്നോളും ഉടുപ്പ്, നല്ല ഭംഗിയിൽ കിടന്നോളും. കണ്ടോ, നല്ല ഞെരിയുള്ള നല്ല സൂപ്പർ ഉടുപ്പാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, ഇതങ്ങനെ ഇതുപോലെ ഇങ്ങനെ കെട്ടി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ മുടിയുടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതിനെ കെട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ മുടി ഒന്ന് ശരിപ്പെടുത്തണം. മുടിയൊക്കെ ആകെ കേടായിപ്പോയി. അതിൻ്റെ തലയിൽ രാജകുമാരിയുടെ ഒരു ഇത് നെറ്റും സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ മുടി ഒന്ന് ശരിപ്പെടുത്തണം. അതിൻ്റെ ഉടുപ്പിട്ട് ഇപ്പോൾ പാവയുടെ ഫുൾ ബോഡിയായി, കംപ്ലീറ്റ് ആയി. കണ്ട, നല്ല ഉടുപ്പിട്ടിരിക്കണം, നല്ല സൂപ്പർ സുന്ദരിയായിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയും കൂടെ വെച്ച് ഇവിടെ ഒന്നും കൂടെ സുന്ദരിയാക്കണം. അപ്പോൾ അവിടെ തലയിരിക്ക് വേണ്ടത് ഞാൻ തുന്നിയെടുക്കണ് മുടി. ഞാൻ ഒരു നെറ്റ് തുണിയാണ് കേട്ടോ, ഒരു നെറ്റ് തുണി ഉപയോഗിച്ച് മുടി മെടഞ്ഞെടുത്തിട്ടുണ്ട്. അതവളുടെ തലയിൽ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ തുണി കൊണ്ട് തന്നെ ഒരു തൊപ്പിയോ അല്ലെങ്കിൽ ഒരു തലയിൽ വെക്കണ ഹെയർബൻഡോ തൊപ്പി പോലെ ആയിട്ടൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ വെച്ചുകൊടുക്കുക. ഈ തുണി കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതിന് മാച്ചായിട്ട് തന്നെ നമുക്ക് തന്നെ അത് വെച്ചു കൊടുക്കാം. സുന്ദരിയായില്ലേ, ഒരു പൊട്ടൊക്കെ തൊടിച്ച് മാലയും. കേട്ടാ, സൂപ്പറായില്ലേ, നല്ല അടിപൊളി പാവയായി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇങ്ങനെ ഇത്രയും സൂപ്പറാകുമെന്ന് ഞാൻ അവൾക്ക് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചിട്ടില്ല. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടില്ലേ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. ഞാൻ പ്രതീക്ഷിച്ചാലും സൂപ്പറായിട്ടുണ്ടല്ലോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാണാനായിട്ട് മറക്കരുത്, ഞങ്ങൾ വല്ലപ്പോഴൊക്കെ ഇടുന്നുള്ളൂ. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളാം.